വെൽക്കം ബാക്ക് ടു അവർ ചാനൽ അഗെയിൻ. ഓസ്ട്രേലിയ വന്നിട്ട് ഞങ്ങളുടെ ഫസ്റ്റ് വ്ളോഗാണ്. സിഡ്നി ഒപ്പേറ ഹൗസ് കാണാൻ പോവാം. അവിടെ യു കെ പോയിട്ട് ലണ്ടൻ ബ്രിഡ്ജ് കാണാൻ പോയൊരു ഹാപ്പിനെസ്. ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷം ദിവസമാണ്. ഞാൻ എൻ്റെ ഒരു ഡ്രീം ഫുൾഫിൽ ചെയ്യാൻ പോവാണ്. ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് ലണ്ടൻ ബ്രിഡ്ജ് കാണാൻ. വന്ന സെയിം ആണ് ഇവിടെ വന്നിട്ട് ഹാർബർ ബ്രിഡ്ജ്, സിഡ്നിയിലെ ഹാർബർ ബ്രിഡ്ജ് കാണാനാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഹാർബർ ബ്രിഡ്ജും ഒപ്പേറ ഹൗസും പിന്നെ കുറച്ച് സിഡ്നി ടൗൺ സെൻട്രലൊക്കെ ഒന്ന് കറങ്ങിയടിച്ച് കാണാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ യാത്ര. സോ ലെറ്റ്സ് കാണാനാണ് ഒപ്പേറ ഹൗസ്. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുള്ളൊരു ദിവസം. ഞങ്ങളിന്ന് വന്നിരിക്കുന്ന ഒരു സാറ്റർഡേ ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വീക്കെൻഡ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഹാപ്പനിങ് ഡേ ആണ്. ഹാർബർ ബ്രിഡ്ജിൻ്റെ മേളിൽ കൂടെ നമുക്ക് നടക്കാനും പറ്റും. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും അതിൽ കൂടെ ചെറുതായിട്ട് ഇങ്ങനെ ആൾക്കാർ നടന്നു പോകണമായിട്ട്. അതും ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് അതിൻ്റെ മേളിൽ കൂടെ പോകാന്നൊക്കെ പറയുന്നത്. റിയലി നൈസ്. ഇതുണ്ട് രണ്ട് വാർപ്പുകളാണ് നടക്കുന്നത്. ആ കളർ ഉണ്ടല്ലോ, ഒരു യെല്ലോ ട്രഡീഷണൽ വാർഫുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിത് വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ്. ഇത് ഒരു മാറ്റാനും സംഭവിക്കില്ല ഇവിടുത്തെ ആൾക്കാർ. ഇത് ഫാസ്റ്ററിയാണ്. അത് നമ്മൾ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ സ്ലോ ആയിട്ട് പോകുന്നത്, വളരെ സ്ലോ അല്ല, അതൊരു ആവറേജ് സ്പീഡും അത് വളരെ ഫാസ്റ്റായിട്ടും. അതായത് ഇതിന് റേറ്റ് തന്നെ കൂടുതലാണ്. അപ്പോൾ ഇതിന് ചിലപ്പോൾ ഇവിടെ നിന്ന് മാലി പോകാനായിട്ട്, അതെ മാലി പോകാനായിട്ട് ഒരു $20 വാങ്ങണമെങ്കിൽ അതിന് അത്ര ഒന്നാവില്ല. അതിന് ചിലപ്പോൾ $4 ഒക്കെ ആവും. അതാണ് വ്യത്യാസം. ഇത് നമ്മുടെ കസിൻസ് ആണ്, മാൻസി ചേച്ചി, ബിനുചേട്ടൻ, നമ്മുടെ കുട്ടേട്ടൻ. ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഓസ്ട്രേലിയ എന്ന രാജ്യത്തിൻ്റെ ഏറ്റവും ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ഉള്ള സിഡ്നി ഒപ്പേറ ഹൗസ് ഞങ്ങൾ കാണാനിടയായി. സിഡ്നി ഒപ്പേറ ഹൗസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ ഇപ്പോൾ ഓസ്ട്രേലിയയുടെ കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുമ്പം ആദ്യം വരുന്നത് സിഡ്നി ഒപ്പേറ ഹൗസ് അല്ലെങ്കിൽ ഹാർബർ ബ്രിഡ്ജിൻ്റെ ഫോട്ടോ ഇതൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നേരിട്ട് കാണുക എന്ന് പറയുന്നതിൽ ശരിക്കും എക്സൈറ്റ്മെൻ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒപ്പേറ ഹൗസിൻ്റെ തൊട്ടടുത്തെത്തി. അടുത്തെത്തിയപ്പോൾ വലിയ സംഭവമൊന്നും ഇല്ല കേട്ടോ. ഇത് ശരിക്കും ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു ആ ഒരു എൻജിനീയറിങ് വിസ്മയമാണ് ശരിക്കും. നമുക്ക് ഒരു ലോങ് വ്യൂവിൽ ഭയങ്കര സൈറ്റ് നൽകും. പക്ഷെ അടുത്തെത്തുമ്പോൾ ഇതൊരു 3 ബിൽഡിങ്ങുകളായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുക. ആ സംഭവം ശരിക്കും എന്നെ സർപ്രൈസ് ചെയ്ത ഒരു കാര്യമാണ്. നമ്മൾ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇത് ഒരൊറ്റ ബിൽഡിംഗ് ആണെന്നായിരുന്നു. ഇത് 3 ബിൽഡിങ്ങുകളാണെന്ന് അവിടെ അടുത്തെത്തിയപ്പോൾ ആണ് ഞാൻ അറിയുന്നത്. അത് ശരിക്കും ഒരു എന്താ പറയുക, അമേസിങ് ഇൻഫ്രാസ്ട്രക്ചർ ആണ് അതിനകത്തുള്ളത്. ഈ പാരീസിലെ ഈഫിൾ ടവറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞുണ്ടല്ലോ, ഏറ്റവും കൂടുതൽ ആളുകൾ ഫോട്ടോ എടുത്തിരിക്കുന്ന ഒരു ആധുനിക വിസ്മയം എന്ന് പറയുന്നത് ഈ ഒപ്പേറ ഹൗസ് ആണെന്നാണ് ഞാൻ വായിച്ചറിഞ്ഞത്. സിഡ്നി ഒപ്പേറ ഹൗസിനെ പറ്റി ഞാൻ കൂടുതൽ അറിഞ്ഞത് രംഗകലകളുടെ തന്നെ അവതരണത്തിൽ ലോകപ്രസിദ്ധമായ ഒരു തിയേറ്റർ ആണ്, തിയേറ്റർ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. 4.5 ഏക്കറോളം വരുന്ന ഈ സിഡ്നി ഒപ്പേറ ഹൗസ് നിർമ്മിച്ചിരിക്കുന്നത് സ്വീഡിഷ് ടൈലുകൾ കൊണ്ടാണത്രേ. 1,000,000 ടൈലാണ് ഈ ഫുൾ സിഡ്നി ഒപ്പേറ ഹൗസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരുപയോഗിച്ചത്. സമുദ്രനിരപ്പിൽ നിന്നും ഒരു 25 മീറ്റർ താഴ്ത്തിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ 580 തൂണുകളായിട്ടാണിത് താഴേക്ക് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ഫുൾ സിഡ്നി ഒപ്പേറ ഹൗസ് അവർ നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ വായിച്ചറിഞ്ഞത്. അതുപോലെ ഈ സിഡ്നി ഒപ്പേറ ഹൗസിൻ്റെ താഴത്തെ നിലകളിലൊക്കെ കൂടുതലും സൊവിനിയർ ഷോപ്സും ആർട്ട് ഗാലറിയും ഒക്കെയാണ്. ഒരുപാട് ചിപ്പികൾ കൊണ്ട് ഇങ്ങനെ ചിപ്പികളിങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന പോലെയാണ് ഈ ഇതിൻ്റെ ഒരു ഫുൾ സ്ട്രക്ചർ വന്നിരുന്നത്. അത് തന്നെയാണ് ഈ ഒപ്പേറ ഹൗസിനെ ആഗോളതരത്തിൽ ഒത്തിരി ശ്രദ്ധേയമാക്കുന്നതെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അത് പിന്നെ വേറൊരു കാര്യം എന്നെ ആശ്ചര്യപ്പെടുത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിഡ്നി ഒപ്പേറ ഹൗസിൻ്റെ ഉള്ളിൽ എന്താണ്. ഞങ്ങൾക്കതിൻ്റെ ആ ഉള്ളിലേക്ക് അന്ന് കയറാൻ പറ്റിയില്ല, കാരണം അവിടെ എന്തൊക്കെയോ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോൾ അതിനകത്ത് ഒരു 5 തിയേറ്ററുകൾ, 5 റിഹേഴ്സൽ സ്റ്റുഡിയോ, ഒരു 2 വലിയ ഹാളുകളുണ്ട്, പിന്നെ 4 വലിയ റെസ്റ്റോറൻറ്റ്, പിന്നെ ഒരു 6 ബാറുകൾ. ഇത്രയും സംഭവങ്ങളാണ് ഈ സിഡ്നി ഒപ്പേറ ഹൗസിൻ്റെ ഉള്ളിൽ ഉള്ളത്. 1959 ഈ സിഡ്നി ഒപ്പേറ ഹൗസിൻ്റെ നിർമ്മാണം തുടങ്ങിയത്.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം 1973 October 20 സിഡ്നി ഒപ്പേറ ഹൗസ് ജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. അന്നായിരുന്നു ഇതിൻ്റെ ഇനാഗ്രേഷൻ. അങ്ങനെ ദൂരെ നിന്ന് കാണാൻ ഒരുപാട് ഭംഗിയുള്ള സിഡ്നി ഒപ്പേറ ഹൗസ് ഞങ്ങളങ്ങനെ തൊട്ടടുത്ത് നിന്ന് കാണാൻ ഭംഗിയുണ്ടായി. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ബൊട്ടാനിക്കൽ ഗാർഡൻ. അതും ഇവിടുത്തെ ഒരു ഫേമസ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ഇപ്പം നമ്മൾ ഈ ഒരു ഹാർബറിൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒപ്പേറ ഹൗസ്, ഹാർബർ ബ്രിഡ്ജ്, ബൊട്ടാനിക്കൽ ഗാർഡൻ, അതുപോലെ അവിടെ കിടക്കുന്ന ക്രൂസ് ഷിപ്പുകൾ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു മെയിൻ വ്യൂ അല്ലെങ്കിൽ മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. അടുത്ത ഞങ്ങൾ പോകുന്നത് മാൻലി ബീച്ചിലേക്കാണ്. മാൻലി ബീച്ചും ഇവിടുത്തെ ഒരു ഫേമസ് ടൂറിസ്റ്റ് അട്രാക്ഷൻ തന്നെയാണ്. ഈ പോകുന്ന റൂട്ടിൽ നമ്മൾക്ക് ഒപ്പേറ ഹൗസ്, അതുപോലെ ഹാർബർ ബ്രിഡ്ജൊക്കെ വേറൊരു വ്യൂവിൽ പോർട്രൈസിൽ കാണാൻ പറ്റും. ഈ ഹാർബർ ബ്രിഡ്ജിൻ്റെ മേളിലൂടെ ആൾക്കാർ നടന്നു പോകുന്നത് ശ്രദ്ധിച്ചോ? അതോടൊപ്പം രണ്ട് ഫ്ലാഗുകൾ നിങ്ങൾ കണ്ടോ? അതിലൊന്ന് ഓസ്ട്രേലിയൻ ഫ്ലാഗും മറ്റത് അബോറിജിനൽസിൻ്റെ ഫ്ലാഗുമാണ്. അബോറിജിനൽസ് എന്നാൽ ഇവിടെ പണ്ട് ഉണ്ടായിരുന്ന, ഏറ്റവും ആദ്യ കാലത്ത് ഉണ്ടായിരുന്ന ആൾക്കാരെയാണ് അബോറിജിനൽസ് എന്ന് പറയുന്നത്. ഇപ്പോഴും അവരുടെ കുറച്ച് ആൾക്കാർ ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. കൂടുതലും മൈഗ്രൻസ് ആണ് ഇവിടെ നമുക്ക് കാണുന്നത്. ഇപ്പം മാൻലി ബീച്ചിലേക്കുള്ള യാത്ര നല്ല രസമായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെ വാട്ടർ മെട്രോ ഒക്കെ ഇല്ലേ, കൊച്ചി വാട്ടർ മെട്രോ, അതുപോലെയൊക്കെ തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ ഒരു ചെറിയ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്പീഡിലാണ് ഇത് പോകുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു കാറ്റും അന്തരീക്ഷവും അതിലൊക്കെ കുറച്ചുകൂടെ ഭംഗിയായിട്ട് തോന്നും. അതുപോലെ സിഡ്നിയുടെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു സിറ്റിയുടെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ പോകുന്നതെന്നൊന്നും തോന്നുന്നില്ല കേട്ടോ. പക്ക ഇത് നമ്മൾ വേറൊരു ബീച്ച് സൈഡിൽ വന്ന പോലെ. മാൻലി ബീച്ചിൽ വന്നപ്പോഴത്തേക്കും സംഭവിച്ചൊരു രാത്രിയായി. ഞങ്ങളിങ്ങനെ ബീച്ചങ്ങ് ദൂരെ നിന്ന് കണ്ടു, ആൾക്കാരൊക്കെ കുറവാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് കുറച്ചെന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് മടങ്ങാനുള്ളൊരു പ്ലാനായിരുന്നു വന്ന വഴി. മാൻലി ബീച്ചിനകത്തേക്ക് ഇറങ്ങാനൊന്നും ഞങ്ങൾക്ക് സാധിച്ചില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിഡ്നിയിൽ ഭയങ്കര സംഭവം കേട്ടോ. നമ്മൾ യു കെയിലെ ലണ്ടനിലെ നൈറ്റ് ലൈഫ് പോലെ തന്നെയാണ് സിഡ്നിയിൽ ഉള്ളതും. ഇവിടെ കൂടുതലും ആൾക്കാർ എല്ലാം വന്ന് എൻജോയ് ചെയ്യുന്നതും വീക്കെൻഡ്സ് തന്നെയാണ്. വീക്കെൻഡ്സ് എല്ലാ ഷോപ്സിലും ഭയങ്കര ബിസി ആയിരിക്കും. ഈ ചൈനീസ് കൊറിയൻ ഫുഡൊക്കെ ഇഷ്ടമുള്ളവർക്കുണ്ടല്ലോ, ഓസ്ട്രേലിയ എന്ന് പറഞ്ഞാൽ പക്ക ഒരു അടിപൊളി പ്ലേസ് ആയിരിക്കും. കാരണം അതുപോലത്തെ കടകളാണ് ഏറ്റവും കൂടുതൽ. ഈ സംഭവങ്ങളൊന്നും എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് കടകൾ എക്സ്പ്ലോർ ചെയ്യാൻ ഞാൻ അധികം പോയിട്ടില്ല. അപ്പോൾ ബീച്ചിലൂടെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒപ്പേറ ഹൗസും അതുപോലെ ഹാർബർ ബ്രിഡ്ജിൻ്റെ ഒക്കെ ഒരു നൈറ്റ് വ്യൂ ഉണ്ടല്ലോ, സംഭവം സെറ്റപ്പാട്ടോ. അതുപോലെ ഈ നൈറ്റിൽ ഇതുപോലത്തെ ചെറിയ ബോട്ട്സും അവിടെ ഇങ്ങനെ ചെറിയ പാർട്ടീസും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ല രസമാണ് അത് കാണാൻ, അവരുടെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും ഒക്കെ. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ട ക്രൂസ് ഷിപ്പാണ് ഈ കാണുന്നത്. ലൈറ്റിങ്സ് ഒക്കെ ആയിട്ട് ഇവിടെ എല്ലാ ദിവസവും ഓരോരോ പരിപാടീസാണ്. എന്നുവെച്ചാൽ അവിടെ മേളിൽ വലിയ റെസ്റ്റോറൻറ്റ്സ്, നല്ല പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പോയി കയറി കാണാനൊക്കെ പറ്റും. അതൊക്കെ ബക്കറ്റ് ലിസ്റ്റിൽ ഇട്ടുണ്ട്. ഞങ്ങൾ തിരിച്ചു മടങ്ങുവാണ്. ഒപ്പേറ ഹൗസ്, സിഡ്നി, ഹാർബർ ബ്രിഡ്ജ്, ക്രൂസ് ഷിപ്പ് ഒക്കെ അടങ്ങുന്ന ഒരു നല്ലൊരു ട്രിപ്പായിരുന്നു ഇന്നത്തേത്. ഇനിയും ഇതുപോലത്തെ വീഡിയോസും കുറച്ച് ഇൻഫോർമേഷനും ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. സ്റ്റേ ട്യൂൺ ഫോർ ദ നെക്സ്റ്റ് വീഡിയോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ള കാര്യം എപ്പോഴും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി സ്റ്റേ ട്യൂൺ ഫോർ ദ നെക്സ്റ്റ് വൺ. ബൈ, സീ യു സൂൺ.